സെഞ്ചുറിയനിലെ തോൽവിക്ക് ജോഹന്നാസ്ബർഗിൽ കണക്കുതീർത്ത് സൗത്ത് ആഫ്രിക്ക. മഴ കാരണം നാലാം ദിനം പകുതിയിലധികം നഷ്ടമായിട്ടും ജയം പിടിച്ചെടുത്ത് ഡീനൽഗർ. ക്യാപ്റ്റന്റെ ഇന്നിംഗ്സ് എൽഗർ കളിച്ചപ്പോൾ ഇന്ത്യ മിസ് ചെയ്തതും ആ ഒരു ഫാക്ടറായിരുന്നു. വിരാട് കോഹ്ലി എന്ന അഗ്രസീവ് ക്യാപ്റ്റനെ. ഫീൽഡിംഗിൽ കോഹ്ലിയുടെ എനർജിക്ക് എത്രമാത്രം ഇമ്പാക്ട് ഉണ്ടെന്ന് തെളിഞ്ഞുകണ്ട മത്സരം. ആദ്യ ടെസ്റ്റിൽ തന്നെ തോൽവിയേറ്റുവാങ്ങി ക്യാപ്റ്റൻ രാഹുൽ. നാലാം ദിനം ഒരവസരം പോലും ആതിഥേയർ ഇന്ത്യക്ക് നൽകിയില്ല. മഴ കാരണം ബാറ്റിങ്ങിന് കൂടുതൽ അനുകൂലമാകുകയായിരുന്നു പിച്ച്. ഹെവി റോളർ കൂടിയായപ്പോൾ ബൌളർമാർക്ക് യാതൊരു സഹായവും കിട്ടിയില്ല. ഇടയ്ക്കിടയ്ക്ക് മാത്രം മികച്ച പന്തുകൾ കണ്ടു. ഒരു ഭാഗത്ത് എൽഗർ നിലയുറപ്പിച്ചപ്പോൾ വാൻഡേഴ്സൺ സ്കോറിംഗ് നടത്തി. 40 റൺസോടെ മടങ്ങിയെങ്കിലും പിന്നീട് കൺട്രോൾ എൽഗർ ഏറ്റെടുത്തു. വിക്കറ്റ് കണ്ടെത്താനാകാതെ ബൌളർമാർ സമ്മർദ്ദത്തിലായപ്പോൾ നിസ്സഹായനായിരുന്നു രാഹുൽ. ബൌളർമാരെ വേണ്ടവിധം പ്രചോദിപ്പിക്കാനും അവർക്ക് കൃത്യമായ നിർദ്ദേശം നൽകാനും രാഹുലിന് കഴിഞ്ഞില്ല. അതുതന്നെയാണ് ടെസ്റ്റിൽ വിരാട് കോഹ്ലി എന്ന ക്യാപ്റ്റന്റെ ശക്തി. പലതവണ ഒരേ എനർജിയിൽ വിക്കറ്റ് പോകുമ്പോഴും അല്ലാത്തപ്പോഴും ക്യാപ്റ്റൻ കോഹ്ലിയെ നാം കണ്ടു. സ്ലെഡ്ജിങ്ങിന് കണക്കിന് തിരിച്ചു കൊടുക്കാനും ക്യാപ്റ്റൻ മുന്നിൽ തന്നെ ഉണ്ടാകും. കോഹ്ലിയുടെ അസാന്നിധ്യത്തിൽ സൗത്ത് ആഫ്രിക്കൻ കളിക്കാരുടെ നാവ് പൊന്തുന്നത് ഈ ടെസ്റ്റിൽ കാണാമായിരുന്നു. ഒരു ടെസ്റ്റ് കൊണ്ട് കെ എൽ രാഹുലിന്റെ ക്യാപ്റ്റൻസിയെ വിമർശിക്കുന്നത് ശരിയല്ലെങ്കിലും കോഹ്ലിയുടെ പ്രാധാന്യം എത്രമാത്രമാണെന്ന് പറയാതെ വയ്യ. പരമ്പരയിൽ സൗത്ത് ആഫ്രിക്ക ഒപ്പമെത്തി. കേപ്ടൗണിൽ ജനുവരി 11 മൂന്നാം ടെസ്റ്റ്. കോഹ്ലി തിരികെയെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷ. മധ്യനിരയിലെ അൺസർട്ടനിറ്റിക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ പണി കിട്ടുമെന്ന് ഉറപ്പ്. ബാറ്റിംഗ് ഓർഡറിൽ കൂടുതൽ ചർച്ചകൾക്കും വഴി തുറക്കും. ഫുൾ ടൈം കോച്ച് എന്ന രീതിയിൽ ആദ്യ തോൽവിയാണ് ദ്രാവിഡിന്. തിരിച്ചടിച്ച് പരമ്പര നേടാൻ തന്നെയാകും വൻമതിലും ലക്ഷ്യമിടുക.